ജൂൺ 19 വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിലും വളയും. മഹാന്മാരുടെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിച്ച് വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന ദിനമാണ് വായനാ ദിനം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 കേരളത്തിൽ വായന ദിനമായി ആചരിക്കുന്നു. ഒരു ഭാഷയിൽ എഴുതുന്നത് കാഴ്ചയിലൂടെയോ സ്പർശനത്തിലൂടെയോ മനസ്സിലാക്കുന്നതാണ് വായന. വായന ദിനത്തോടനുബന്ധിച്ച് വായനയുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കുവാൻ ഇരവിപേരൂർ സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2023 ജൂൺ 19 തുടങ്ങി ജൂലൈ 18 വരെ വായനാ ദിന മാസാചരണം നടത്തുകയാണ്. ക്ലാസ് 9A നേതൃത്വത്തിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷാ ക്ലബുകളുടെ സഹകരണത്തിൽ ഒരു വായനാ ദിന അസംബ്ലി നടത്തുകയുണ്ടായി. കുട്ടികൾ വിവിധ വായനാ ദിന പരിപാടികൾ അവതരിപ്പിച്ചു. HM ഇൻചാർജായി പ്രവർത്തിക്കുന്ന ശ്രീമതി അനീഷ ലീല തോമസ് ടീച്ചർ കുട്ടികൾക്ക് വായനാ ദിന സന്ദേശം നൽകി. ഉച്ചയ്ക്ക് 2:30 വായനാ ദിനാഘോഷ ചടങ്ങ് ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ശ്രീമതി പി ഉഷാകുമാരി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു സന്ദേശം നൽകി. പുസ്തകങ്ങളെ നല്ല ചങ്ങാതിമാരാക്കാം എന്ന നല്ല ഒരു സന്ദേശം ടീച്ചർ നൽകി. കുട്ടികൾ താമര പോലെയാകണം, താമരത്തണ്ട് പൊള്ളയാണ്, താമര ചേറിലാണ് വളരുന്നത്, എന്നിരുന്നാലും ഏറെ ദൃഢനിശ്ചയത്തോടെ പ്രതിസന്ധികളെ തരണം ചെയ്ത് അതിൻ്റെ കർത്തവ്യം പാലിക്കുന്നു. അതുപോലെ കുട്ടികളും തൻ്റെ വിവേചന ശക്തി ഉപയോഗിച്ച് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ദൃഢനിശ്ചയത്തോടെ തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കണമെന്ന് ഉഷ ടീച്ചർ ആഹ്വാനം ചെയ്തു. കുട്ടികൾക്ക് വായനയ്ക്കായി സ്കൂൾ ലൈബ്രറി പുസ്തകങ്ങൾ നൽകുന്നതിൻ്റെ ഉദ്ഘാടനം ശ്രീമതി ഉഷ ടീച്ചർ, ശ്രീമതി ശ്രീലത ഡി ടീച്ചർ എന്നിവർ ചേർന്ന് കുട്ടികളുടെ പ്രതിനിധിയായ 8A ശ്രീപ്രിയ എസിന് നൽകി. സ്കൂൾ PTA പ്രസിഡന്റ് ശ്രീമതി ലീലാമ്മ തോമസ് യോഗത്തിൻ്റെ അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപികയുടെ ചുമതല വഹിക്കുന്ന ശ്രീമതി അനീഷ ലീല തോമസ് ടീച്ചർ, പൂർവ്വ അധ്യാപിക ശ്രീമതി ശ്രീലത ഡി ടീച്ചർ, ബിന്ദു വർഗീസ് ടീച്ചർ, ലിനി തോമസ് ടീച്ചർ, ജെറൽ മാമൻ ഡാനിയൽ സാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. 9A കുട്ടികൾ വായനാ ദിനം ആസ്പദമാക്കി ഒരു നൃത്തം അവതരിപ്പിച്ചു. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സ്കൂളിൻ്റെ സ്നേഹ സമ്മാനമായി ബിന്ദു ടീച്ചർ ഉഷ ടീച്ചറിന് പുസ്തകം നൽകി. ചിന്തിച്ച് വിവേകം നേടുക. ജൂൺ 19 വായനാ ദിനം. ദിവസവും വായനയ്ക്കായി ഒരു മണിക്കൂർ മാറ്റി വെക്കൂ, അത് നിങ്ങളെ അറിവിന്റെ കേന്ദ്രമാക്കി മാറ്റും. ഡോക്ടർ APJ അബ്ദുൾ കലാം. ജീവിതാവസാനം വരെ എനിക്ക് 3 സാധനങ്ങൾ ആവശ്യമുള്ളൂ, അത് പുസ്തകം, പുസ്തകം, പുസ്തകം എന്നിവയാണ്. ടോസ്റ്റ്. കുട്ടികൾക്ക് വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി അവരെ പുസ്തകത്തോട് അടുപ്പിക്കുവാൻ ഈ വർഷത്തെ വായനാ ദിനാഘോഷത്തിന് കഴിഞ്ഞു. നന്ദി.